എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങളുടെ അമ്മ തിരിച്ച് നാട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പം അമ്മേനൊരു യാത്രയ്ക്കലായിട്ടും പിന്നെ സിയാറ്റിൽ എന്ന് പറഞ്ഞിട്ടുള്ള എയർപോർട്ടിൻ്റെ ഒരു വ്യൂ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഞങ്ങളുടെ വീട്ടിലിരുന്ന് ഇപ്പോൾ ഏകദേശം ഒരു 3 hours ട്രാവലിംഗ് ഉണ്ട് കേട്ടോ കാറിൽ. 3 hours എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 273 kilometers വരും. മഴക്കാരൊക്കെ ഉള്ളത് കാരണം ഭയങ്കര ക്ലൗഡി ആയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ സിയാറ്റിലൊക്കെ എത്തുമ്പോഴത്തേക്ക് നല്ല മഴയായിരുന്നു. നമ്മളിവിടെ ഡിപ്പാർച്ചർ എത്തിയിട്ടുണ്ട്. ഈ ഒരു റൈറ്റ് സൈഡിൽ നമുക്ക് ഡ്രോപ്പ് ചെയ്യണമെങ്കിൽ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ട് പോവാം. നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ കാണാൻ ഒരു വലിയ ബിൽഡിംഗ്, ഇവിടെയാണ് പാർക്കിംഗ് ഉള്ളത്. ഞങ്ങൾ അങ്ങോട്ടേക്കാണ് ഇപ്പോൾ പോകുന്നത്. അപ്പം നമ്മൾ പാർക്കിങ്ങിൻ്റെ സ്ഥലത്തെത്തി. നിങ്ങൾക്കിവിടെ കുറേ ഫ്ലോർസൊക്കെ കാണാം. ഈ ഫ്ലോർ മൊത്തമായിട്ടും പാർക്കിങ്ങിനുള്ള സ്ഥലമാണ് കേട്ടോ. ഇങ്ങനെ റൗണ്ടായിട്ട് ഇരിക്കുന്നുണ്ട്, പോകുമ്പോൾ തല കറങ്ങുമെന്നൊരു പേടി. കണ്ടോ, ചുറ്റിട്ടേ ഇരിക്കുന്നുണ്ട്, ചുറ്റി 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 ചുറ്റി. ശരിക്കും പറഞ്ഞാൽ കാറിലിരിക്കുമ്പോൾ നമുക്ക് തല കറങ്ങും കേട്ടോ. ഇന്നിപ്പോൾ ഞങ്ങളുടെ അമ്മയും പിന്നെ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മയും കൂടിയാണ് കേട്ടോ ട്രാവൽ ചെയ്യുന്നത്. അപ്പോൾ ഇവരിപ്പോൾ സിയാറ്റിൽ എയർപോർട്ടിൽ നിന്ന് ബാംഗ്ലൂർ എയർപോർട്ടിലേക്കാണ് പോണത്. അമ്മയെനിക്ക് ഇഷ്ടപ്പെട്ടോ? ആൻഡി അമ്മയെനിക്ക് ഇഷ്ടപ്പെട്ടോ? അമ്മയെനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ വരുന്ന സമയം ശരിയല്ല, കൊറോണ ആയതുകൊണ്ട്. കണ്ടല്ലേ ഏറ്റവും ഇഷ്ടപ്പെട്ട ക്രസൻറ്റ് ബാർ എന്ന് പറയുന്നത് ബാറൊന്നും അല്ല കേട്ടോ, ഇത് ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്പോട്ടാണേ. പിന്നെ ഈ കാണുന്ന ബ്രിഡ്ജാണ് നമ്മുടെ പാർക്കിംഗ് ലോട്ടും എയർപോർട്ട് ടെർമിനലുമായിട്ട് കണക്ട് ചെയ്യുന്നത്. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ഈ ചാനലിൻ്റെ നെയിം ഒന്ന് ചേഞ്ച് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ പറയാട്ടോ. ഇപ്പം ഞങ്ങൾ കണ്ടുവച്ചിരിക്കുന്നത് വൺ ഡേ ഷോ, വൺ ഡേ വ്യൂ, ഇങ്ങനെ രണ്ട് പേരാണ് കണ്ടുവച്ചിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ബെറ്റർ ആയിട്ടുള്ള നെയിം എന്തെങ്കിലും സജഷനായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് കാണാം ഈ താഴെയുള്ള ഏരിയയാണ് അറൈവൽ. അതായത് ഈ ലാൻഡ് ആവുന്ന പാസഞ്ചേഴ്സൊക്കെ അവരുടെ ബാഗേജ് ക്ലെയിമൊക്കെ കഴിഞ്ഞ് പുറത്തോട്ട് പോകുന്നത് ഈ ഒരു ഭാഗത്തൂടെയാണ്. അമ്മയ്ക്ക് ഞങ്ങൾ ലുഫ്താൻസ എയർലൈൻസ് ആണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പം ലുഫ്താൻസിൻ്റെ കൗണ്ടറിൽ പോയിട്ട് ഞങ്ങൾ ചെക്ക് ഇൻ ചെയ്യാനായിട്ട് പോവുകയാണേ. ഇവിടെ നോക്ക്, അച്ഛമ്മ എവിടെ പോണു ചേക്ക്? അച്ഛമ്മ പോണു സീവ, ഇവിടെ നോക്ക്, അച്ഛമ്മ പോണു സീവ, ഇവിടെ നോക്ക്, അച്ഛമ്മ എവിടെ പോണു ചേക്ക്. അപ്പൊ ചെക്കിൻ എല്ലാം ഒരുവിധം വളരെ സ്മൂത്ത് ആയിട്ട് തന്നെ കഴിഞ്ഞു. பேகேஜ் ஐடென்டிஃபிகேஷன், உங்களுக்கு சப்போஸ் பேகேஜ் பேகேஜ் பெங்களூர்ல வந்து கிடைக்கலன்னா இதை கொடுத்து பேகேஜ் எங்கேன்னு கேட்கணும். സിയാറ്റിൽ
സാധാരണയായിട്ട് ഈ വീൽചെയർ അസിസ്റ്റൻസ് എന്ന് പറയുന്നത് നമുക്ക് ഈ നടക്കാൻ പറ്റാത്തവർക്കും പിന്നെ നമുക്ക് എന്താ പറയുക ട്രാവലിംഗ് ഒക്കെ അധികം ഫെമിലിയർ അല്ലാത്തവർക്കും ഒക്കെ ആയിട്ടാണ് നമ്മൾ ബുക്ക് ചെയ്യുക. അപ്പോൾ അമ്മയ്ക്കും ആൻറ്റിക്കും ട്രാവലിംഗ് അധികം ഫെമിലിയർ അല്ലാത്തത് കാരണം ഞങ്ങൾ വീൽചെയർ അസിസ്റ്റൻസ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഈ വീൽചെയർ അസിസ്റ്റൻസുകാർ തന്നെ അവരെ എന്താ പറയുക സെക്യൂരിറ്റി ചെക്കിനാണെങ്കിലും പിന്നെ എന്തെങ്കിലും ട്രാൻസിറ്റ് ചേഞ്ച് ഉണ്ടെങ്കിലോ ഗേറ്റ് ചേഞ്ച് ചെയ്യണമെങ്കിലോ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ അവർ നോക്കിക്കോളും. സീവയ്ക്കും അമ്മ പോവാന്നൊക്കെ ഒരുവിധം മനസ്സിലായി. അപ്പൊ അവളും ഇങ്ങനെ ആലോചിച്ച് ഫീലായിട്ട് ഇങ്ങനെ ഇരിക്കുക തോന്നുന്നു. ഇതാണിപ്പോ സെക്യൂരിറ്റി ചെക്കിനുള്ള ഏരിയ. കൊറോണയൊക്കെ കാരണം ഒട്ടും റഷില്ല. പിന്നെ വരുമ്പോ ഒരു ബ്രിഡ്ജിന്റെ കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ ഒരു ബ്രിഡ്ജ് എന്നുള്ള വ്യൂ ആണ് കേട്ടോ ഇത്. ഇതൊക്കെ തന്നെയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കൺ അമർത്താൻ മറക്കണ്ട കേട്ടോ.